ഹായ്, ഉനൈസാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് ആളുകൾ വീട് പണി കഴിഞ്ഞ ഒരുപാട് ആളുകൾ അനുഭവിച്ചിട്ടുള്ള ഒരു പ്രശ്നത്തിനുള്ള ജസ്റ്റ് സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ മാർഗത്തിലൂടെ ചെയ്തൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. നമ്മൾ വീട് വെച്ച് കഴിഞ്ഞാൽ വീടിന്റെ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കാറ് നമ്മുടെ വീടിന്റെ മുറ്റം ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ മുറ്റത്ത് പാവിംഗ് സ്റ്റോൺസ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ഇന്റർലോക്സ് ചെയ്യാറുണ്ട്, പല രീതിയിലുള്ള മെത്തേഡുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഇന്റർലോക്ക് ചെയ്യുമ്പോൾ ഇന്റർലോക്ക് അല്ലെങ്കിൽ പാവിംഗ് സ്റ്റോൺ ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്ത് ഇടയിലൂടെ പുല്ലും കാര്യങ്ങളൊക്കെ വെക്കാറുണ്ടല്ലോ, ലോൺസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് പല രീതിയിൽ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഓഫീസിന്റെ ഫ്രണ്ടില് ഞാൻ ചെയ്ത സമയത്ത് ഞാൻ കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെന്ത് സംഭവിച്ചു എന്നുള്ളൂ അതിനുശേഷം ഞാൻ എന്താണത് അതിന് ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടി ചെയ്തെന്നുള്ളതും ഉള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്റെ ഓഫീസ് വർക്കിംഗ് തുടങ്ങിയ സമയത്ത് അവിടെ പാവിംഗ് സ്റ്റോൺസ് താണ്ടൂർ സ്റ്റോൺസ് ആണ് യൂസ് ചെയ്തത്. അപ്പോൾ 2x2 താണ്ടൂർ സ്റ്റോൺസ് ആയിരുന്നു വെച്ചിരുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ 2 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് അതിനകത്തോടെ പുല്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വർഷത്തോളം ഒരു കുഴപ്പമില്ലാതെ പോയി, ഒന്നും ഉണ്ടായില്ല. പുല്ലെല്ലാം നന്നായിട്ട് വളർന്നു, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരു വർഷം കഴിഞ്ഞപ്പോ ഓഫീസിനകത്തോട്ട് മഴ പെയ്യുമ്പോൾ വെള്ളം എടുക്കുക എന്നുള്ള പ്രശ്നം കാരണം ഞാൻ മുകൾ ഭാഗത്ത് റൂഫ് ടോപ്പ് ചെയ്തു. ഈ റൂഫ് ടോപ്പ് കാരണം ഈ പുല്ലിന് ഭയങ്കര പ്രശ്നം വന്നു. ഈ പുല്ല് എന്ന് പറഞ്ഞാല് നല്ല വെയിലുള്ള സമയത്തും നല്ല വെയിലും വെളിച്ചമുണ്ടെങ്കിൽ മാത്രമേ ഇത് വളർന്നു വരുള്ളൂ. ഈ റൂഫ് വന്ന സമയത്ത് അതിനകത്തുള്ള പുല്ലിനെല്ലാം അതെല്ലാം കരിഞ്ഞുണങ്ങാൻ തുടങ്ങി. അവസാനം അത് അവിടെ ഉണ്ടായിരുന്ന മണ്ണ് മാത്രമായി മാറി. ഈ ഒരു മണ്ണ് കൊണ്ട് തന്നെ നമുക്ക് ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. അതിനുശേഷം ഈ ചെരുപ്പിട്ട് യൂസ് ചെയ്യുന്നവർ മണ്ണും അതല്ലെങ്കിൽ വെള്ളം കൂടെ കൂടിയിട്ട് അത് വെച്ചിട്ടായിരിക്കും നമ്മുടെ ഓഫീസിനകത്തോട് കയറി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പോളിഷിനെ ഒരുപാട് ബാധിച്ചു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. അതിനുവേണ്ടി ഞാൻ ചെയ്ത സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു ഭാഗം പിന്നെ നമുക്ക് ആ ഒരു പാവിംഗ് സ്റ്റോൺസും കാര്യങ്ങളൊക്കെ നമുക്ക് താണ്ടൂർ സ്റ്റോൺസും കാര്യങ്ങളെല്ലാം പൊളിച്ചിട്ട് രണ്ടാമത് റീഇൻസ്റ്റാൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് പിടിച്ച പണിയാണ്. ടൈം കൺസ്യൂം ചെയ്യാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഞാൻ ചെയ്തത് ആ ഒരു ഗ്യാപ്പ് ഞാൻ അത് കോൺക്രീറ്റ് വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കുക ചെയ്ത്. അതുകൊണ്ട് തന്നെ ഏകദേശം മൊത്തം ക്ലിയർ ആയി കിട്ടി, നല്ല വൃത്തിയായി കിട്ടി. ഇപ്പോൾ മെയിൻ്റെനൻസും കുറഞ്ഞു. അപ്പോൾ പല ആളുകൾക്കും ഒരു കുടിയിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് കാണാൻ നല്ല ഭംഗിക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പലരും അഭിപ്രായം പറയാറുണ്ട്, 1 വർഷം 2 വർഷം കഴിയുമ്പോഴേക്ക് പിന്നെ അതിനനുസരിച്ചുള്ള മെയിൻ്റെനൻസും കാര്യങ്ങളും നോക്കാറില്ല, നമ്മളത് ഒഴിവാക്കി കളയാറാ ചെയ്യാറെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വൃത്തികേടായിരിക്കും. അവിടെയുള്ള മണ്ണും കാര്യങ്ങളൊക്കെ ഈ പുല്ലിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന മണ്ണും കാര്യങ്ങളൊക്കെ നമ്മളത് ഈ കല്ലിനകത്തോടാവുകയും അതൊരു വൃത്തികെട്ട രീതിയിലേക്ക് മാറുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ആവുന്നതിന് മുന്നേ പുല്ല് കംപ്ലൈന്റ് ആയി പുല്ല് മടുത്തു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സൊല്യൂഷനാണ് ജസ്റ്റ് ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യുക. വെള്ളം ഇറങ്ങാനുള്ള ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഗ്യാപ്സ് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മെത്തേഡാണ് ഇപ്പൊ ഞാൻ ചെയ്തത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്തത് അവിടെ ഉണ്ടായിരുന്ന അതിനകത്ത് എക്സസ് ആയിട്ടുള്ള മണ്ണെല്ലാം റിമൂവ് ചെയ്തെടുത്തു. 1 ഇഞ്ചോളം 1.5 ഇഞ്ചോളം നന്നായിട്ട് താഴ്ത്തി പിക്കാസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് താഴ്ത്തി എടുത്തു. ആ രീതിയിലാണ് നമ്മൾ അത് ചെയ്തെടുത്തത്. മണ്ണെല്ലാം റിമൂവ് ചെയ്തതിനു ശേഷം പിന്നീട് നമ്മൾ ചെയ്തത് അതിനകത്തോട്ട് കുറച്ച് ചെരല് ഇതിന് മുന്നേ ഉപയോഗിച്ചിരുന്ന ബേബി മെറ്റൽ ഉണ്ടായിരുന്നു. ഈ താണ്ടൂർ സ്റ്റോൺസ് ഉപയോഗിക്കാൻ വേണ്ടി ബേബി മെറ്റൽസ് ആണ് യൂസ് ചെയ്തത്. അപ്പോൾ ആ ഭാഗം അത് ഇത്തിരി നമ്മൾ ഇതിനകത്തോട്ട് ഫില്ല് ചെയ്തിട്ട് 1/2 ഇഞ്ചോളം അത് ഫില്ല് ചെയ്തിട്ട് നന്നായിട്ട് അത് പ്രസ് ചെയ്ത് കൊടുത്തു.
അതെന്തിനാന്ന് വെച്ചാല് മണ്ണിനകത്ത് മണ്ണ് ലൂസായി കഴിഞ്ഞാൽ നമ്മൾ സിമെന്റും കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബേബി മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തു. ആ സ്ഥലത്തെ നമ്മൾ നന്നായിട്ട് സ്ട്രോങ് ആക്കി മാറ്റിയെടുത്തു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് സാധാരണ രീതിയിൽ കോൺക്രീറ്റ് അല്ലെങ്കിൽ സിമെന്റോ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അത് ആ ഭാഗം ഫില്ല് ചെയ്തെടുക്കാൻ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ താണ്ടൂർ സ്റ്റോണും നമ്മൾ സിമെന്റും തന്നെ ഏകദേശം ഒരു മാച്ച് ആയിട്ട് തന്നെ ഡിസൈൻസ് കളർ വരും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നുള്ള വൃത്തിയോടും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കിട്ടും. വൃത്തിയാക്കാനും ഭാവിയിൽ എന്തെങ്കിലും ചളിയും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് വൃത്തിയാക്കാൻ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഈ ഇരക്കെല്ലാം മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പമായിരിക്കും. കാരണം തുടക്കത്തിൽ നമുക്ക് പുല്ല് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നീട് ടൈം കിട്ടാതെയും അതുപോലെ തന്നെ ബിസി ഷെഡ്യൂൾസിലൊക്കെ നമുക്ക് അത് വളരെ ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. അതെല്ലാം അതിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ ഇങ്ങനെ റൂഫ് ടോപ്പ് ഒന്നും ഉപയോഗിക്കാത്ത ആളുകളാണ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ആളുണ്ടെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. ഞാൻ അവർക്ക് വേണ്ടിയല്ല, ഇതുപോലെ എന്തെങ്കിലും കുടുങ്ങിയിരിക്കുന്നവർക്ക് ഇനി എന്ത് ചെയ്യാമെന്നുള്ളത് ആലോചിക്കുന്നവർക്കുള്ള വേണ്ടിയുള്ള ഒരു ഇൻസ്പിറേഷൻ വീഡിയോ ആണ്. നമ്മളത് പൊളിച്ചു മാറ്റിയിട്ട് വേറെ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ ഈ രീതിയിൽ നമുക്ക് ആ ഭാഗം നല്ല വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അതിനുവേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കും വേണ്ടി ഷെയർ ചെയ്തോളൂ. ഒരുപാട് ആൾക്കാർ ഇതിനെ ബുദ്ധിമുട്ടിയിട്ട് നമ്മുടെ അടുത്ത് തന്നെ വരാറുണ്ട്. ഇങ്ങനെ ചെയ്ത് ഒരു വർഷം കൊണ്ട് നമ്മൾ ആകെ ബുദ്ധിമുട്ടായി പോയി എന്നുള്ളത്. പലരും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പുല്ലുകളും കാര്യങ്ങളൊക്കെ വെക്കാൻ ശ്രമിക്കാറുണ്ട് ഇങ്ങനത്തെ പ്രശ്നം തീർന്നിട്ട്. അതും തുടക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. കുറച്ചു കാലം കഴിഞ്ഞാൽ മണ്ണും പൊടിയും കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അത് ഒരിക്കലും അതിൽ നിന്നുള്ള പൊടി പോലും എടുത്ത് റിമൂവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഒക്കെ വൃത്തികേടായി പോകാറുണ്ട്. അപ്പോൾ ഒരുപാട് കമ്പനികൾ അങ്ങനെ ഒന്ന് നിങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കും. കാരണം അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളർച്ച വേണ്ട, പുല്ല് വേണ്ട, മണ്ണ് വേണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്തെങ്കിലും രീതിയിൽ വൃത്തികേടായിട്ട് ഡെപ്സ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് റിമൂവ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതേ അവസ്ഥ തന്നെ ആയിരിക്കും അതിനകത്തും വരിക. ഒരുപാട് എക്സ്പെൻസും കൂടും നമുക്ക്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്താലും ഈ മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. ഇതിനകത്ത് നമ്മുടെ ഈ ചാനലിനകത്ത് ഒരുപാട് ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്. ഓക്കെ, പുതിയൊരു വീഡിയോയും അടുത്ത പ്രാവശ്യം കാണാൻ പറ്റുമായിരിക്കും. ബൈ ബൈ.